ഹായ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു സ്കിൻ കെയർ റൂട്ടീൻ ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പോകുന്നത്. ദാറ്റ് ഈസ് ഇത് ഓൾ സ്കിൻ ടൈപ്പിന് വേണ്ടിയിട്ട് ഉള്ളൊരു സ്കിൻ കെയർ റൂട്ടീൻ ആണ്. അതായത് നമ്മുടെ സ്കിൻ ഏത് ടൈപ്പ് ആയിക്കോട്ടെ, ഇപ്പോൾ കോമ്പിനേഷൻ സ്കിൻ ടൈപ്പ് ആകാം, ഓയിലി സ്കിൻ ടൈപ്പ് ആവാം, ഡ്രൈ സ്കിൻ ടൈപ്പ് ആവാം, അപ്പം ഏതൊരു സ്കിൻ ടൈപ്പ് ആർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ റൂട്ടീൻ ആണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ സ്കിൻ ഒരു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പാണ്, പക്ഷെ എന്നാൽ പോലും ഈ ഒരു റൂട്ടീൻ എനിക്കും ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നതേ ഉള്ളൂ. ഞാൻ എൻ്റെ ഇയർ റിങ്സും എല്ലാം ഊരി വെച്ചിരിക്കുകയാണ്, റിങ്സ് എല്ലാം ഇട്ടിട്ടുണ്ട്, അതെല്ലാം ഊരി വെച്ചു. അപ്പോൾ എന്തായാലും എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ ഫ്രഷ് ആകണം, മുഖം എല്ലാം വാഷ് ചെയ്യണം, മേക്കപ്പ് റിമൂവ് ചെയ്യണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം. ഞാനിപ്പോൾ പുറത്ത്, ഞാൻ ജനറലി പുറത്ത് പോകുമ്പം ഒത്തിരി മേക്കപ്പ് ചെയ്തിട്ട് പോകാറില്ല, വളരെ ലൈറ്റായിട്ട് മേക്കപ്പ് ചെയ്യുള്ളൂ. പിന്നെ ഒരു സ്കിൻ ടിൻറ്റാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ അൺലെസ് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി ഫൗണ്ടേഷനോ അങ്ങനെ എന്തെങ്കിലും ഇടും. ഞാനിപ്പോൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് സ്കിൻ ടിൻസ് മാത്രമേ, കുറേ നാളായിട്ട് സ്കിൻ ടിൻസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. സ്കിൻ ടിൻസ് ഇടുമ്പോൾ നമുക്കൊരു സ്കിൻ ലൈക്ക് ഫീലിംഗ് തന്നെയായിരിക്കും. അപ്പോൾ അത് കാരണം അധികം നമുക്കൊരു വെയ്റ്റായിട്ട് നമുക്ക് ഫേസിൽ അതങ്ങനെ ഫീൽ ചെയ്യില്ല, അപ്പോൾ നമ്മൾ അധികം കോൺഷ്യസ് ആവില്ല. അപ്പോൾ അത് കാരണമാണ് ഞാനൊരു സ്കിൻ ടിൻറ്റ് തന്നെ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ടിൻറ്റ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ എന്തിട്ടാലും ഇപ്പോൾ ഫേസിൽ ഇപ്പോൾ പുറത്തു പോകാൻ സമയത്ത് ഇപ്പോൾ സൺസ്ക്രീൻ ഒന്നില്ലെങ്കിൽ മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഓയിൽ ബേസ്ഡ് ക്ലെൻസർ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും, ഇപ്പം മിക്ക ദിവസവും ഞാൻ പുറത്ത് പോകാറുണ്ട്, മോളുടെ ആവശ്യത്തിന് വേണ്ടി സാധനങ്ങളൊക്കെ മേടിക്കാൻ ഞാനാണ് പോകാറ്. അപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യമാണ് പുറത്ത് പോയി ഷോപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ കസിൻസിൻ്റെ കൂടെ ഒക്കെ ഞാൻ പുറത്ത് പോകാറുണ്ട് ഇപ്പോഴും. ഇടയ്ക്ക് വെച്ചിട്ട് ഇല്ലായിരുന്നു, കാരണം നമ്മൾ ആ ഒരു ഡെലിവറി കഴിഞ്ഞ ഒരു പീരീഡിൽ നമുക്കങ്ങനെ പുറത്ത് പോകാനായിട്ടുള്ളൊരു, പക്ഷെ എന്നാലും ഞാൻ ഒരു മാസം കഴിയുമ്പോൾ പുറത്ത് പോയി. വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം 3 മാസം വീട്ടിൽ തന്നെ ഇരിക്കുക ഒരു റൂളെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ അല്ലേ. ആക്ച്വലി പറഞ്ഞാൽ ഞാനിപ്പോൾ ബോഡി മസാജ് അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് മാത്രമേ എടുത്തുള്ളൂ. പക്ഷേ ഞാനൊരു മരുന്ന്, ആയുർവേദ മരുന്ന് കഴിച്ച് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ഞാൻ പിന്നെ ചെയ്യാം. എല്ലാവരും ഇങ്ങനെ ആയുർവേദ, ഇപ്പോൾ ഒരു പച്ചമരുന്ന്, ഞാൻ ആയുർവേദത്തിന് മോശമായിട്ട് പറയുന്നതല്ല, പക്ഷേ അത് ഓരോരുത്തരുടെ ചോയ്സാണ്, വേണോ വേണ്ട എന്നുള്ളത് ചോയ്സാണ്. എന്നെ ആരും ഫോഴ്സ് ചെയ്തില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഇത്തരം കാര്യങ്ങളൊന്നും കഴിക്കില്ല എന്നുള്ളത്. ആദ്യമേ എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്. ഇപ്പോൾ ഹെൽത്ത് വൈസ് നോക്കുവാണെങ്കിൽ നമ്മൾ ടാബ്ലറ്റ്സ്, നമ്മളിപ്പോൾ ഒരു മൾട്ടി വിറ്റമിൻസും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ, കാൽഷ്യം ടാബ്ലറ്റ്സ്, അയൺ ടാബ്ലറ്റ്സ്, അതൊക്കെ ഇൻടേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം എനിക്ക് ഒരു പീരീഡ് കഴിഞ്ഞപ്പോഴത്തേനും ജിമ്മിൽ പോയി വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്ന് എനിക്കുണ്ടായിരുന്നു, അപ്പോൾ അത് കാരണം ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. എന്ത് സംസാരിച്ചു, എന്തിലേക്ക് എത്തിയെന്ന് എനിക്കറിയില്ല. പക്ഷേ അപ്പം പുറത്തു പോകുന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. യെസ്, അപ്പം ഇന്ന് ഞാൻ പുറത്ത് പോയിരുന്നു, കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നു. ഫേസ് എല്ലാം ഞാനിപ്പോൾ ക്ലെൻസ് ചെയ്യാൻ പോവാണ്, അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ പോവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു 3 പ്രോഡക്ട്സും കൂടെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പോവാണ്. അപ്പോൾ ആദ്യം എൻ്റെ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ മേക്കപ്പ് റിമൂവ് ചെയ്യാനായിട്ട് ഞാനൊരു ക്ലെൻസിങ് ബാമാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ക്ലെൻസിങ് ബാമാണ്. ഞാൻ ഒരുപാട് ക്ലെൻസിങ് ഓയിൽസ് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, വാട്ടർ ബേസ്ഡ് ക്ലെൻസർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം മൈസലാർ വാട്ടറൊക്കെ യൂസ് ചെയ്യാം, മൈസലാർ വാട്ടറൊക്കെ നല്ലതാണ്, അതിലൊന്നും ഇതല്ല. പക്ഷേ ഞാൻ മേക്കപ്പ് വൈപ്സ് യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നു, ഇല്ലയെന്നല്ല, ഞാൻ ആദ്യമേ യൂസ് ചെയ്യാറില്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ വൈപ്സ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു, കാരണം വൈപ്സ് ആക്ച്വലി പറഞ്ഞാൽ വേസ്റ്റാണ്. ഇപ്പോൾ നമുക്ക് അൺലെസ് എന്തെങ്കിലും ഒരു എമർജൻസി ഒരു സിറ്റുവേഷനിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ട്രാവലിംഗ് ആണോ, അല്ലെങ്കിൽ നമുക്ക് ക്ലെൻസിങ് ബാമൊന്നും അതായത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ മാത്രം നമുക്ക് വൈപ്സ് യൂസ് ചെയ്യാം. മാക്സിമം അങ്ങനെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം മൈസലാർ വാട്ടറൊക്കെ ചെറിയ ബോട്ടിൽസിലൊക്കെ അവൈലബിൾ ആണ്, പിന്നെ കോട്ടൺ പാഡ്സ് മതി. അപ്പോൾ അതിലൊക്കെ റിമൂവ് ആവുന്ന പോലെ വൈപ്സിൽ അങ്ങനെ റിമൂവ് ആവില്ല. എനിക്ക് എന്തായാലും അങ്ങനെ ആയിട്ടില്ല, കംപ്ലീറ്റ് മേക്കപ്പ് ഒന്നും വൈപ്പ് ചെയ്ത് കളയാൻ പറ്റിയിട്ടില്ല. പിന്നെ സ്കിന്നിലൊക്കെ ഭയങ്കര ഹാർഷാണ്. അപ്പോൾ അതിനേക്കാളും ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ക്ലെൻസിങ് ബാം. കൈ ആദ്യം വാഷ് ചെയ്യണം, അത് ഞാനതിൽ കാണിച്ചു തരുന്നില്ല. പക്ഷേ കൈ വാഷ് ചെയ്യാതെ അണ്ടർസ്റ്റുഡ് അല്ലേ, കൈ നമ്മൾ ഹാൻഡ്സ് വാഷ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ എന്ത് സ്കിൻ കെയർ പ്രോഡക്ട്സും അപ്ലൈ ചെയ്യാവുള്ളൂ. നമ്മുടെ റൂട്ടീൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് കൈ വാഷ് ചെയ്തിട്ടായിരിക്കണം. ഈ ക്ലെൻസിങ് ബാം ഇതുപോലെ ഓയിലി ടെക്സ്ചറിൽ വരും, എന്നിട്ട് വൈപ്പ് ചെയ്യാം. എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് ഇപ്പോൾ ഈ മൈസലാർ വാട്ടറൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ കാജലൊന്നും പ്രോപ്പറായിട്ട് റിമൂവ് ആവുന്നില്ലായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ നല്ല ആ സമയത്തൊക്കെ
കുറേ നാൾക്ക് മുന്നേ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു 6-7 years back. അപ്പോൾ ആ സമയത്തൊന്നും എനിക്ക് പ്രോപ്പറായിട്ട് ഈ ഐലൈനേഴ്സും കാജലൊന്നും നേരെ റിമൂവ് ആവുന്നില്ലായിരുന്നു. അപ്പോൾ അതൊരു വലിയ പ്രോബ്ലമായിരുന്നു. പക്ഷെ ക്ലെൻസിങ് ബാം യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം എനിക്കെല്ലാം പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതുപോലെ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ക്ലോത്ത് ആയതുകൊണ്ടാണ്, മൽമൽ ക്ലോത്ത്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്, കുറേ ക്ലോത്ത്സ് ഒരു 2-3 പാക്കറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്യാം. അപ്പോൾ മേക്കപ്പ് എല്ലാം റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് വാഷ് ചെയ്യുക. അപ്പോൾ ഞാൻ വേഗം പോയി ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. മേക്കപ്പ് റിമൂവ് ചെയ്തതിന് ശേഷം ഞാൻ ഫേസ് വാഷ് ചെയ്തു. ഫേസ് വാഷ് ചെയ്തിട്ട് വന്നു. ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് പോലും ഞാൻ എൻ്റെ ഫേസിൽ ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഞാനൊരു ടോണർ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പ്രോഡക്റ്റ്, ബയോക്യൂൾ. ബയോക്യൂൾ ഒരു ക്ലീൻ ബ്രാൻഡാണ്. ഇത് ബയോക്യൂൾ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ എവർഗ്ലോ എന്ന് പറയുന്ന റേഞ്ചിൽ വരുന്ന പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ ഈ 3 പ്രോഡക്റ്റ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പോകുന്നത്. ദാറ്റ് ഈസ് 1 എവർഗ്ലോ ടോണർ, അതിനോടൊപ്പം ഒരു അണ്ടർ ഐ സീറം വരുന്നുണ്ട്. ഇതും എവർഗ്ലോ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ തന്നെയാണ് വരുന്നത്. അതിനോടൊപ്പം എവർഗ്ലോ റേഞ്ചിൻ്റെ തന്നെ ഒരു റേഡിയൻ സീറമും വരുന്നുണ്ട്. ഇത് ഫേസ് സീറമാണ്. ഞാൻ നേരത്തെ കാണിച്ചത് അണ്ടർ ഐ സീറമാണ്. ഈ ഒരു ടോണർ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആൻഡ് ഗ്ലോയി ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആദ്യം നമുക്ക് ഈ ടോണർ യൂസ് ചെയ്യാം. നമ്മൾ ജനറലി ടോണർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കോട്ടൺ പാഡിൽ യൂസ് ചെയ്യും, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ആണെന്നുണ്ടെങ്കിൽ ഫേസിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇതൊരു സ്പ്രേ ബോട്ടിലല്ല. ഇപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കോട്ടൺ പാഡ് ഇല്ല എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് ഡ്രോപ്സ് നമ്മുടെ പാമിലേക്ക് എടുക്കുക, എന്നിട്ട് ഫേസിൽ നന്നായിട്ട് പാറ്റ് ചെയ്യും. അപ്പോൾ ഈ 3 പ്രോഡക്ട്സ് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലൊരു ഹെൽത്തി ഗ്ലോയിങ് സ്കിൻ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സ്കിൻ കെയർ റുട്ടീൻ ഒന്നുമല്ല, വളരെ മിനിമൽ ആയിട്ടുള്ളൊരു സ്കിൻ കെയർ റുട്ടീൻ ആണ്. ആദ്യം നമ്മൾ മേക്കപ്പ് റിമൂവ് ചെയ്തു, പിന്നെ നല്ലൊരു ജെന്റിൽ ഫേസ് വാഷ് യൂസ് ചെയ്ത് ഫേസ് വാഷ് ചെയ്തു. അതിനുശേഷം നമ്മൾ ബയോക്യൂളിൻ്റെ എവർഗ്ലോ എന്ന് പറയുന്ന റേഞ്ചിൻ്റെ റേഡിയൻസ് ടോണർ യൂസ് ചെയ്തു. ഇനി അടുത്തത് സീറമാണ് യൂസ് ചെയ്യേണ്ടത്, ഫേസ് സീറമാണ്. പക്ഷെ ഞാൻ ജനറലി അണ്ടർ ഐ സീറം യൂസ് ചെയ്തതിന് ശേഷമാണ് ഫേസ് സീറം യൂസ് ചെയ്യുക. കാരണം എനിക്ക് എൻ്റെ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ അണ്ടർ ഐ സീറം എന്തിനാണ് മേടിക്കുന്നത്? നമ്മുടെ അണ്ടർ ഐ ഏരിയയിൽ നന്നായിട്ട് അബ്സോർവ് ആകാനല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്? അപ്പോൾ അണ്ടർ ഐ ക്രീം ആകാം, സീറം ആകാം, എന്തും ആകാം. അപ്പം ഞാൻ ജനറലി യൂസ് ചെയ്യാൻ സമയത്ത് അണ്ടർ ഐ സീറം ആദ്യം യൂസ് ചെയ്യും. നമ്മൾ ഫേസ് സീറം അല്ലെങ്കിൽ ഫേസ് മോയ്സ്ചറൈസർ എന്തെങ്കിലും ഇടുന്നതിന് മുന്നേ തന്നെ ഞാൻ സീറം അപ്ലൈ ചെയ്യും അണ്ടർ ഐസിൽ. അപ്പോൾ ഈ ഒരു എവർഗ്ലോ റേഞ്ചിൽ വരുന്ന അണ്ടർ ഐ സീറം, ബയോക്യൂളിൻ്റെ സീറമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഒരു പീ സൈസ്ഡ് എമൗണ്ട് എടുക്കുക, എന്നിട്ട് അണ്ടർ ഐയിൽ സ്പോട്ട് ചെയ്ത് കൊടുക്കുക. മേളിലും ഐലറ്റ്സിലും കൂടെ സ്പോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജെൻറ്റിലായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ബയോക്യൂൾ അണ്ടർ ഐ സീറമിൽ വരുന്ന കോമ്പണൻസ് എന്ന് പറയുന്നത് 1 കോഫി അറബിക്ക, പിന്നെ കക്കഡു പ്ലം. കക്കഡു പ്ലം ഇതിൽ എല്ലാത്തിലും വരുന്നുണ്ട്. ഇപ്പോൾ കക്കഡു പ്ലം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഒരു പക്ഷേ കോഫി അറബിക്ക എന്ന് പറയുന്നത് ചിലപ്പോൾ അറിയാത്ത ആൾക്കാർ കാണും. ഈ കോഫി അറബിക്ക എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് കാഫിനേറ്റഡ് റോബസ്റ്റ ബീനിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് അത്രയും ബിറ്റർ ആയിരിക്കില്ല, പക്ഷെ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ആ ഒരു കോമ്പണൻ്റ് ആണ് ഈ ഒരു പ്രോഡക്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് നമ്മുടെ ഈ അണ്ടർ ഐ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സർക്കിൾസും ഒക്കെ പെട്ടെന്ന് റിഡ്യൂസ് ആവാനായിട്ട് നല്ലതാണ്. ഈ ഒരു അണ്ടർ ഐ സീറം നമുക്ക് AMലും PMലും യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ജനറൽ ആയിട്ടുള്ളൊരു സ്കിൻ കെയർ റുട്ടീനാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ പുറത്ത് പോകേണ്ട ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് ലൈറ്റായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് പുറത്ത് പോവാം. അതല്ല നമ്മൾ രാത്രി ഒരു PM റുട്ടീൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു റുട്ടീൻ മാത്രം ഫോളോ ചെയ്താൽ മതി. അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല. എസ്പെഷ്യലി നമ്മൾ ഈ ഒരു അണ്ടർ ഐ ക്രീം യൂസ് ചെയ്തിട്ട് രാത്രി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ മോർണിംഗ് നമുക്ക് നല്ലൊരു പഫിനെസ് ഒന്നും ഇല്ലാത്തൊരു ഐ ഏരിയ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് അണ്ടർ ഐ ഏരിയയിൽ നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ട്, എന്തെങ്കിലും ഒരു കണ്ടീഷൻ കാരണം നല്ല പിഗ്മെൻറ്റേഷനൊക്കെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ
നമ്മളൊരു ഡെർമറ്റോളജിസ്റ്റിനെ തന്നെ കാണിക്കണം. അത് കൂടാതെ ഇതിൽ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല. വളരെ നോർമലായിട്ട് വരുന്ന ഡാർക്ക് സർക്കിൾസൊക്കെ മാറാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നമുക്ക് ഡോക്ടേഴ്സിനെ കാണാനായിട്ടുള്ള സ്കിൻ കണ്ടീഷൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ കണ്ടതിന് ശേഷം നല്ല മെഡിക്കേറ്റഡ് പ്രോഡക്ട്സ് യൂസ് ചെയ്താൽ മാത്രമേ അങ്ങനത്തെ കാര്യങ്ങൾ മാറുള്ളൂ. അപ്പോൾ അടുത്ത സീറം ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഒരു ഫേസ് സീറമാണ്, ബയോക്യൂളിൻ്റെ വിറ്റമിൻ സി, എ എച്ച് എ ആൻഡ് എച്ച് എ വരുന്ന ഫേസ് സീറമാണ്. ഈ ഒരു പ്രോഡക്റ്റിലും കക്കടു പ്ലം ആൻഡ് ഷുഗർ കെയിൻ ആണുള്ളത്. ഓക്കെ, ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ അല്പം എടുത്തു, അതിനുശേഷം എൻ്റെ ഫേസിൽ നന്നായിട്ടൊന്ന് പാറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു വാട്ടറി കൺസിസ്റ്റൻ്റ് ആണ്, പക്ഷേ അത് കാരണം തന്നെ കുറച്ച് സൂക്ഷിച്ച് നമ്മൾ യൂസ് ചെയ്യുക. ഒന്നും ഇങ്ങനെ ഭയങ്കരമായിട്ടിട്ട് ഒന്ന് മസാജ് ചെയ്യരുത്. എസ്പെഷ്യലി നമ്മൾ സീറം ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ ജെൻറ്റിലായിട്ട് സ്കിൻ കെയർ പ്രോഡക്റ്റ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ വളരെ ജെൻറ്റിലായിട്ട് യൂസ് ചെയ്യുക. ഇതിപ്പോൾ പണ്ട് ഈ മേക്കപ്പും സ്കിൻ കെയറും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ സമയത്ത് ഇപ്പം ഞാനായാൽ പോലും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഓവർ ദ ടൈം നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് സ്കിന്നിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയാം, അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിനെ കുറിച്ചിട്ട് അറിയാം. അങ്ങനെ ഗ്രാജുവലിയാണ് നമ്മളെല്ലാം പഠിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ അറിയുന്നത് കൊണ്ട് ജസ്റ്റ് നിങ്ങളോട് അത് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ, അല്ലാതെ ക്രിട്ടിക്കലായിട്ട് പറയുന്നതല്ല, അങ്ങനെ വിചാരിക്കരുത്. വൺസ് അപ്പോൺ എ ടൈം നമ്മളും അതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ജസ്റ്റ് ഒരു കാര്യം ഷെയർ ചെയ്ത് തരുന്ന പോലെ മാത്രമാണ് പറയുന്നത്. പെട്ടെന്ന് അബ്സോർബായി, പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ക്വിക്കായിട്ട് അബ്സോർബായി. ഞാൻ ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ പാറ്റ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ, പക്ഷെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ അബ്സോർബായി. നോൺ സ്റ്റിക്കിയാണ് കേട്ടോ. ഇപ്പോൾ തന്നെ നല്ലൊരു ഗ്ലോ ഉണ്ട്. ആക്ച്വലി പറയുകയാണെങ്കിൽ നല്ലൊരു ഗ്ലോ ഉണ്ട്. സീറം യൂസ് ചെയ്യാൻ സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഒരു കൺസിസ്റ്റൻസി കുറച്ച് ലൂസാണ്, പക്ഷേ എക്സലൻറ്റ്. ഇപ്പോൾ എല്ലാ പ്രോഡക്ട്സും എല്ലാ സ്കിന്നിനും പറ്റണം എന്നില്ല, പക്ഷേ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ട് തെറ്റില്ല അല്ലേ. ഇപ്പോൾ ട്രൈ ചെയ്യുമ്പോൾ നല്ല കോമ്പോണൻസ് ആണ് അടങ്ങിയിരിക്കുന്നത് ഇത് മൂന്ന് പ്രോഡക്ട്സിലും. അപ്പോൾ ഒരു നല്ലൊരു ക്ലീൻ ബ്രാൻഡാണ് നമ്മൾ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ ഇതാണ്. ഇതൊരു കോംബോ പോലെ അവരൊരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദാറ്റ് ഇസ് ഇത് എവർ ഗ്ലോ എന്ന് പറയുന്ന ഒരു റേഞ്ചിലാണ്. അപ്പോൾ ഇതിൽ ടോണർ വരുന്നുണ്ട്, അണ്ടർ ഐ സീറം വരുന്നുണ്ട്, ഫേസ് സീറം വരുന്നുണ്ട്. നമ്മൾ ഇതിൽ കൂടുതൽ വേറൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അഥവാ മോയ്സ്ചറൈസർ ഇട്ട് കിടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ലൈറ്റ് വെയ്റ്റ് മോയ്സ്ചറൈസർ ഏതാണോ അതും കൂടി യൂസ് ചെയ്യുക. അപ്പോൾ എൻ്റെത് കഴിഞ്ഞു, ഏതായാലും ഞാൻ ഇനി മോയ്സ്ചറൈസർ ഇടുന്നില്ല, കാരണം നന്നായിട്ട് മോയ്സ്ചേർഡ് ആയിട്ടുണ്ട് സ്കിൻ. ഇപ്പം അഡീഷണൽ മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമില്ല. അവസാനത്തെ ഒരു സ്റ്റെപ്പായിട്ട് ഞാനൊന്ന് ഒരു ലിപ്പ് ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ റൂട്ടീൻ കഴിഞ്ഞു. യെസ്, ഓക്കെ, ഞാൻ ഹാപ്പിയാണ്. എന്തായാലും ഇതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു നല്ല റേഡിയൻ്റ് ആയിട്ടുള്ളൊരു സ്കിൻ നിങ്ങൾക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ നോ ഡൗട്ട്. കാരണം അത്രയും നല്ല കോമ്പോണൻസ് ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഈ മൂന്ന് പ്രോഡക്ട്സും നമുക്ക് AMലും PMലും യൂസ് ചെയ്യാം. ഈ പ്രോഡക്ട്സ് എല്ലാം തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. ആൽക്കഹോൾ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, സിലിക്കോൺ ഫ്രീ ആണ്, മിനറൽ ഓയിൽ ഫ്രീ ആണ്, ഫ്രേഗ്രൻസ് ഫ്രീ ആണ്, പാരബീൻ ഫ്രീ ആണ്. പിന്നീട് വേറൊരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, ഏത് പുതിയൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, നമ്മൾ ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്യുക. പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൽ കൈയുടെ ഈ ഒരു സോഫ്റ്റ് ഭാഗത്തോ ഈ ഒരു പാർട്ടിലോ വല്ലോ പാച്ച് ടെസ്റ്റ് ചെയ്യുക. ചെയ്തിട്ട് മാത്രമേ നമ്മളെ ഫേസിൽ ട്രൈ ചെയ്ത് നോക്കാവുള്ളൂ. എല്ലാ പ്രോഡക്റ്റും എല്ലാ സ്കിന്നിന് പറ്റണം എന്നില്ല. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഡിസ്കണ്ടിന്യൂ ചെയ്യുക, യൂസ് ചെയ്യരുത്. പിന്നെ ചില പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതായിരിക്കും. അത് അതിൽ ആ ഒരു പ്രോഡക്റ്റിൽ തന്നെ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചെറിയൊരു റെഡ്നെസ് ഒക്കെ നോർമലാണ്. അല്ലാതെ നമുക്ക് ഭയങ്കരമായിട്ട് ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദന അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ യൂസ് ചെയ്യാൻ നിർത്തുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്കിൻ കെയർ റൂട്ടീൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതൊരു വളരെ സിമ്പിളായിട്ടുള്ള റൂട്ടീനാണ്. ഇനി ഒന്ന് പോയി കിടന്നുറങ്ങണം, അത്രമാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് എന്ത് ബിസി ഡേ ആയിക്കോട്ടെ, ലാസ്റ്റ് നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സ്റ്റെപ്സ് എല്ലാം ഫോളോ ചെയ്ത്, ഇതിപ്പോൾ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചിരുന്ന സമയത്ത് കുറച്ച് വലിയ സ്റ്റെപ്സ് ആയിട്ട് നമുക്ക് തോന്നും, പക്ഷേ അങ്ങനെയല്ല. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് നമ്മൾ ഫ്രഷ് ആവുന്ന സമയത്ത് നമ്മുടെ സ്കിൻ കെയർ റൂട്ടീൻ ചെയ്യാതെ ഇരിക്കരുത്, അത് മറക്കരുത്. അപ്പോൾ അതെല്ലാവരും ചെയ്യണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.